ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടേസ്റ്റ് ഓഫ് ടുഡേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ് ഗോതമ്പ് വട്ടയപ്പം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ശർക്കര, കുറച്ച് ഏലക്ക പൊടിച്ചത്, 2 മൈസൂർ പഴം, 1 കപ്പ് ഗോതമ്പ് പൊടി, തേങ്ങ ചിരകിയത് 1 കപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇനി ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലോട്ട് ശർക്കര ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ 2 ശർക്കരയ്ക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ശർക്കര കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി വേണ്ടത് പഴമാണ്. ഇപ്പം ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കാണ് പഴം. ഇനി ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലോട്ട് ഇപ്പം ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നെയ്യ് ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇപ്പോൾ ഓപ്ഷണലാണ് അതൊക്കെ. അപ്പം ഞാൻ അതിലോട്ട് പഴം ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാൻ പാടില്ല. ഇനി ചിരകി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് കുഴഞ്ഞ് വരണം കേട്ടോ. നന്നായിട്ട് മിക്സാക്കുക. ഇനി നമ്മൾ ഗോതമ്പ് പൊടി എടുത്തു. ഈ ഒരു കപ്പിൽ 1 കപ്പും 3/4 കപ്പുമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ ശർക്കരപ്പാനി വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇപ്പം ഗോതമ്പ് പൊടി ആകുമ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പം അതിനനുസരിച്ചിട്ട് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി അതിലോട്ട് പഴവും തേങ്ങയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. ഇനി കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ശർക്കരപ്പാനി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിങ്ങനെ മിക്സാക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ശർക്കരപ്പാനി ഇല്ലെങ്കിൽ ചൂടുവെള്ളം എടുക്കുക. അത് തണുത്തതിന് ശേഷം ആഡ് ചെയ്യാം. എന്നിട്ട് മിക്സാക്കിയാൽ മതി. ഇപ്പം ഞാൻ ഇതിപ്പോൾ ഇല വേണമെന്നില്ല കേട്ടോ, പാത്രമായാലും മതി. അപ്പം അതിലോട്ട് നെയ്യ് ഒഴിച്ചിട്ട് എന്താക്കുക, എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാര്യം അത് അടിയിൽ പിടിക്കാൻ പാടില്ല. അതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ആവിയിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ മിക്സ് ഇതിലോട്ട് ഇറക്കി വെക്കുക. ഇതേപോലെ ഇറക്കി വെച്ചു. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കുക. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ മതി. അപ്പം നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. നല്ല സോഫ്റ്റാണ്. നല്ല ഹെൽത്തി സ്നാക്ക് ഐറ്റം തന്നെയാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.